ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നാടെങ്ങും വിവിധ പരിപാടികൾ നടന്നു. വിവിധ സംഘടനകളുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും ക്ലബുകളുടെയും നേതൃത്വത്തിൽ നടന്ന ശുചീകരണ പ്രവൃത്തിയിൽ നിരവധി പേർ പങ്കാളികളായി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നാടെങ്ങും വിവിധ പരിപാടികളാണ് നടന്നത്. മലയോര മേഖലയിലും നിരവധി പേർ പങ്കാളികളായി. നാടെങ്ങും നടന്ന ശുചീകരണത്തിന് വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എസ് കെ സ്മൃതി കേന്ദ്രം, മുക്കം ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ ശുചീകരിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം ജംഷിതുളകര പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ മോനുദ്ദീൻ, ബഹുസ്വരം പ്രസിഡന്റ് സലാം കാരുമൂല, എൻ അബ്ദുൽ സത്താർ, ജി അബ്ദുൽ അക്ബർ, ശശി മാങ്കുന്നുമ്മൽ, എൻ എം ഹാഷിർ എന്നിവർ സംസാരിച്ചു. കെ പി വദൂദ് റഹ്മാൻ, സനിലരീപ്പറ്റ, ഒ സി മുഹമ്മദ്, സി റാജിദ്, എൻ എസ് എസ് ഓഫീസർ കെ എം ഷെറിൻ തുടങ്ങിയവർ സംബന്ധിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ചെറുവാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ജനപ്രതിനിധികളുടെയും ആശാവർക്കർമാരുടെയും എൻ എസ് എസ് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും പഞ്ചായത്തിലെ ആശാവർക്കർമാരുമാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംലുലത്ത് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത് അധ്യക്ഷയായി. ജില്ലാ ശുചിത്വ മിഷന്റെ സ്വച്ഛതാ ഹി സേവാ പദ്ധതിയുടെ ഭാഗമായി വലിച്ചെറിയൽ മുക്ത പ്രതിജ്ഞയും ചൊല്ലി. ഭൂമിക്കും ജീവജാലങ്ങൾക്കും മനുഷ്യരാശിക്ക് ഒന്നടങ്കം ആപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദിവ്യ ഷിബു, ഫസൽ കൊടിയത്തൂർ, ദഹ്ല അബ്ദുൽ മജീദ്, മറിയംകുട്ടിയസൻ, കെ ജി സീനത്ത്, ഡോക്ടർമാരായ അഖിൽ, റുമാന, ജയച്ചൈ, ദീപിക, എൻ എസ് എസ് കോർഡിനേറ്റർ ജമാൽ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഈസ്റ്റ് മലയമ്മ സൗഹൃദ കൂട്ടായ്മ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വീടുകളിൽ നിന്നും വസ്ത്രങ്ങൾ ശേഖരിച്ച് ആവശ്യക്കാരിലേക്ക് എത്തിച്ചു നൽകുകയായിരുന്നു. പരിപാടി കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മമത സമീർ ഫ്ലാഗ് ഓഫ് ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് ഷെരീഫ് മലയമ്മ അധ്യക്ഷനായി. വാർഡ് മെമ്പർ മൊയ്തൂബ് പിടിയക്കണ്ടി, ഷമീർ കുടുക്കിൽ, പി പി സലീം, അസീസ്, ഇ എം അബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം പ്രതിഭ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ മുക്കം ഓർഫനേജ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ശ്രീകാന്ത് കോട്ടക്കലിന്റെ ഗാന്ധി നടന്ന വഴികളിലൂടെ എന്ന പുസ്തകത്തെ ആസ്പദമാക്കി പുസ്തക ചർച്ചയും സംഘടിപ്പിച്ചു. എ വി സുധാകരൻ മാസ്റ്റർ പുസ്തകാവലോകന പ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ മോനുദ്ദീൻ അധ്യക്ഷനായി. കെ രാമചന്ദ്രൻ, പി ടി വിശ്വനാഥൻ, എ എസ് നദി, പി ടി എ പ്രസിഡന്റ് സജീവൻ, ഷെറീൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുദ്ര ചെറുപ്പയുടെ ആഭിമുഖ്യത്തിലും ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വിവിധ പരിപാടികളാണ് നടന്നത്. അങ്ങാടി ശുചീകരണം, വിദ്യാർത്ഥികൾക്കായി ക്വിസ് പരിപാടി എന്നിവ സംഘടിപ്പിച്ചു. ചെറുപ്പ ബാങ്ക് പരിസരം, മണക്കാട് സ്കൂൾ റോഡ് എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. സന്ദീപ് തച്ചിലേരി, യു ഗഫൂർ, ടി രഞ്ജിത്ത്, പി സലീം, രവീന്ദ്രൻ, മനോജ് കളത്തിങ്ങൽ, അസീൻ, ഹരീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മണക്കാട് സ്കൂളിലാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. വിവിധ വിഭാഗങ്ങളിൽ 1, 2, 3 സ്ഥാനക്കാരായവരെ മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി രഞ്ജിത്ത് അനുമോദിച്ചു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് കുന്ദമംഗലം ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഷോറൂമും പരിസരവും വൃത്തിയാക്കി. കുന്ദമംഗലം ഫാമിലിയിലെ ജീവനക്കാരും ഓപ്പറേഷൻ വിങ്ങും നേതൃത്വം നൽകി. ഷോറൂം ജനറൽ മാനേജർ സജീർ, എച്ച് ആർ നീതു ജിജോ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോസ് സി ടി വി പ്രാദേശിക വാർത്ത.